Nayim Pulim Gustigudi, Pulia Vadigundadich Arubati Arukari, Marayur Pamban Barasodishni, Irupivila Vitil Rajamayana, Pulia Odiche Hero either, Pradeshata Puliuda Sanidium Anipo Petadode, General Ashangilana. Vitumutate Karachil Gate Kadagudur Nokia Vita Manetti Gusti Gudikundina Valatanaya Kukurum Puli in the Mill Ununoka de Kail Karide Vadigunda Puli Adichodichu Vanadar Timegale Pamambarailana Sambom Padinja Varshamai Otekitamaskuna Iripula Vitil Drajamiana Puli Udicha Hero either. കഴിഞ്ഞ ദിവസം രാത്രി 7:30 വാർത്ത കണ്ടിരിക്കെ വീട്ടുമുറ്റത്ത് പോത്ത് അലർന്ന പോലെയുള്ള അലർച്ചയും പട്ടിയുടെ കുരയും കേട്ടത് പട്ടി ഒരിക്കലും ഈ തരത്തിൽ കുരച്ചിട്ടില്ല ഇതോടെയാണ് ഒറ്റയ്ക്ക് ആയതിനാൽ ടോർച്ചും വടിയുമായി കതക് തുറന്ന് രാജമ്മ പുറത്തെത്തിയത് പുറത്തെത്തിയപ്പോൾ കണ്ടത് നായും പുലിയും തമ്മിൽ കടികൂടുന്നത് ഒന്നും നോക്കിയില്ല കയ്യിലിരുന്ന വടികൊണ്ട് പുലിക്ക് അടികൊടുത്തു അപ്പോഴേക്കും പുലി വരാന്തയിലേക്ക് കാലുകൾ പൊക്കിവെച്ച് അടുത്തേക്ക് വരികയും ചെയ്തു അപ്പോഴും ഒന്നും നോക്കാതെ പുലിയെ വടികൊണ്ട് വീണ്ടും അടിക്കുകയായിരുന്നു തുടർന്ന് പുലി ഓടി രക്ഷപ്പെട്ടു നായ്ക്ക് പുലിയുടെ ആക്രമണത്തിൽ കഴുത്തിലും ദേഹത്തുമായി അഞ്ചിലധികം പരിക്കുകളുണ്ട് മഞ്ഞപ്പൊടിയും നാട്ടുമരുന്നും കൊണ്ട് നായ്ക്ക് മരുന്ന് വെച്ച് കെട്ടി അവിടെ വൈകിട്ട് ഒരു ചാക്ക് ഇട്ടാണ് ഞാൻ പട്ടിയെ പറ്റുന്നത് അങ്ങനെ അവിടെ വന്ന് ഞാൻ കതവ് തുറന്ന് ഞാൻ തെങ്ങിന്റെ രണ്ടുമൂന്ന് പ്രാവശ്യം ആന വന്നു ആനയാന്നും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ പുലി ഇവിടെ നിൽക്കുന്നു ഞാൻ ഒച്ച ഇട്ട് ഒരു അടി കൊടുത്ത ഉടനെ പുലി ഇവിടെ ഇറങ്ങി ഇങ്ങനെ നിന്ന് രണ്ട് കാലും കൊടുത്ത് കൈ രണ്ടും ഇവിടെ പട്ടി അവിടെ വന്ന് കഴിക്കുന്നു അങ്ങനെയാണ് പിന്നെ ഇവിടെ ഇരുന്ന് ഇതിൽ നീളമുള്ള ഒരു വഴിയായിരുന്നു അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ആ വടി കൊണ്ട് പട്ടിയെ തല്ലി പുലിയേയും തല്ലി ഓടിക്കായിരുന്നു ഈ വഴിക്കാണ് പോയത് ഭർത്താവ് ജോണി മരണപ്പെട്ടു മക്കളെല്ലാം മറ്റു സ്ഥലങ്ങളിലാണ് താമസം അയൽവക്കത്ത് വീടുകളുള്ളത് 100 മീറ്റർ അകലെയാണ് എന്നാലും രാജമ്മയ്ക്ക് പേടിയൊന്നുമില്ല കാട്ടാനക്കൂട്ടം എത്താറുണ്ട് മാസങ്ങൾക്ക് മുമ്പ് കരടിയെയും കണ്ടിരുന്നു ഇത്തരത്തിൽ വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിട്ടും 1.5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്താണ് രാജമ്മയുടെ ഉപജീവനം പ്രദേശവാസികൾ വനംവകുപ്പിൽ വന്യജീവി ശല്യത്തെക്കുറിച്ച് പരാതി നൽകുകയും ഉപരോധ സമരമടക്കമുള്ള പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും യാതൊരു ഫലവും കാണുന്നില്ല എന്നാണ് രാജമ്മ പറയുന്നത് കഴിഞ്ഞ ദിവസം ബന്ധുവായ മനോജിന്റെ വീട്ടുമുറ്റത്തെത്തിയ പുലി കൂട്ടിൽ കയറി താറാവിനെ കൊന്നിരുന്നു പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉള്ളതായി അറിഞ്ഞതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ് അടിയന്തരമായി വനംവകുപ്പ് പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ചന്ദ്രശേഖരൻ അഞ്ചുനാട് ന്യൂസ് ബ്യൂറോ മറയൂർ